വയനാടൻ മഞ്ഞളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സിന്ധു ശ്രീജിത്ത്. ഇന്ന് ഞാനിവിടെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പൊറോട്ടയുടെയും ബീഫ് റോസ്റ്റിൻ്റെയും റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. പൊറോട്ട വളരെ സോഫ്റ്റായിട്ട് നമുക്ക് വീശിയെടുക്കാതെ തന്നെ വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം 1 കിലോ മൈദയാണ് ഇതിനെടുക്കുന്നത്. ഇനി മാവ് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. ഒരു മുട്ട ചേർക്കണം. ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർക്കണം. 2 ടീസ്പൂൺ പഞ്ചസാര ചേർക്കണം. 1 കപ്പ് പാല്. മാവ് നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മാവിൽ പാലൊക്കെ ചേർക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. 1 ഗ്ലാസ് വെള്ളത്തിൽ കുറച്ച് ഉപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് മാവിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. ഇനി മാവിലേക്ക് 2 സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി മിക്സ് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം ഇത് പതുക്കെ കുഴച്ചെടുക്കാം. നമുക്ക് വെള്ളം കുറവാണെങ്കിൽ ആവശ്യത്തിന് നമ്മൾ ഉപ്പ് ചേർത്ത് വെച്ച് കലക്കി വെച്ച വെള്ളം അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് കുഴച്ച് യോജിപ്പിച്ചെടുക്കാം. ഇനി കയ്യിൽ കുറച്ച് എണ്ണ ആക്കിയിട്ട് നമുക്ക് ഈ മാവ് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. നല്ലവണ്ണം തേച്ച് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് ഇത് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് കിട്ടുക. അപ്പോൾ മാവ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി മാവിൻ്റെ പുറത്ത് കുറച്ച് എണ്ണ തേച്ച് കൊടുക്കണം. അതിനുശേഷം ഒരു നനഞ്ഞ തുണി ഇതിൻ്റെ മേലെ മൂടി വെക്കണം. ഇനി ഇതൊരു 1 മണിക്കൂർ ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് നമുക്ക് വെക്കണം. 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. മാവ് നല്ല പൊന്തി വന്നിട്ടുണ്ട്. മാവൊക്കെ നല്ല സെറ്റായി സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ബോളുകളാക്കി എടുക്കണം. ബോളാക്കി എടുക്കുന്ന സമയത്ത് നമുക്ക് കയ്യിലൊക്കെ കുറച്ച് എണ്ണ തേച്ച് കൊടുക്കണം. അതിന് ഒരു 2 സ്പൂണ് കുക്കിംഗ് ഓയിലും 2 സ്പൂൺ നെയ്യുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. രണ്ടും കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്തതാണ് കേട്ടോ. ഇനി ഇതേപോലെ നമുക്ക് ബോൾസ് ഉണ്ടാക്കിയെടുക്കണം. ഇനി നമ്മൾ ഉണ്ടാക്കിയെടുത്ത ബോൾസ് ഓരോന്നും നമുക്കിവിടെ കുറച്ച് എണ്ണ ഞാൻ തടവി വെച്ചിട്ടുണ്ട് മേശപ്പുറത്ത്. അവിടെ അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി കുറച്ച് എണ്ണ മേശപ്പുറത്ത് തടവിയതിന് ശേഷം ഈ ബോൾസ് അതിൻ്റെ പുറത്ത് വെച്ചിട്ട് നമുക്ക് പരത്തിയെടുക്കാം. കൈ വെച്ച് ഇങ്ങനെ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവാണ്. അപ്പോൾ നന്നായിട്ട് പരന്ന് കിട്ടും നമുക്ക്. ഇതേപോലെ പരത്തിയിട്ട് നമുക്കിതൊന്ന് കൈ വെച്ച് തന്നെ ചുറ്റി എടുത്താൽ മതി. ഇതേപോലെ ചുറ്റി അങ്ങനെ വെക്കുക. അത് കഴിഞ്ഞിട്ട് കൈ വെച്ച് തന്നെ നമുക്ക് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ പൊറോട്ടയുടെ ആ ഷേപ്പൊക്കെ കറക്റ്റ് കിട്ടും. ആ ലെയറുകളും എല്ലാം കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. കണ്ടില്ലേ? ഇനി ചൂടായ ദോശക്കല്ലിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച എണ്ണ കുറച്ച് ചേർത്ത് കൊടുക്കണം. ഇനി പൊറോട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഒരു വശം വെന്തതിന് ശേഷം അടുത്ത വശം തിരിച്ചിട്ട് വേവിക്കണം. കുറേ നേരം തിരിച്ചു മറിച്ചു വിടരുത് കേട്ടോ. അപ്പോൾ പൊറോട്ട ഇങ്ങനെ ഹാർഡായി പോവും. ഇപ്പോൾ നമ്മുടെ പൊറോട്ട റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് 2 വശവും ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ലെയറുകളുള്ള പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫ് റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള 1 കിലോ ബീഫാണ്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ് ചേർത്ത് നന്നായിട്ട് കൈ കൊണ്ട് പ്രസ് ചെയ്തിട്ട് ഒരു കുക്കറിൽ ഇട്ടിട്ട് ഒരു 4 വിസിൽ അടിച്ചെടുക്കണം കേട്ടോ. ബീഫൊക്കെ നല്ല വേവുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യം ബീഫൊന്ന് വേവിച്ചെടുക്കുകയാണ്. അതിനുശേഷം അടുപ്പത്തൊരു ചട്ടി വെച്ച് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 വലിയ ഉള്ളി, ഒരു 3 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, കുറച്ച് ഉപ്പ്, ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിലേക്ക് അരച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തു. ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം.
അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, 2 സ്പൂൺ മീറ്റ് മസാല ചേർക്കുന്നുണ്ട്, 1 സ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറണം, മസാല നന്നായിട്ടൊന്ന് വെന്ത് വരണം. ഇനി അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. മസാല വാടി വന്നതിന് ശേഷം മാത്രമേ തക്കാളി ചേർക്കാവുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ മസാലേൻ്റെ പച്ചമണം മാറി കിട്ടില്ല. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ചെറിയ തീയിൽ വെള്ളം വറ്റി വരുന്നവരെ വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ബീഫ് റോസ്റ്റ് നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇത് കറക്റ്റ് പാകമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 സ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് പച്ചക്കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതേപോലെ 1 സ്പൂണ് പച്ച വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ബീഫ് റോസ്റ്റ് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പൊറോട്ടയും ബീഫ് റോസ്റ്റും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വിഭവം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. സജഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിലുണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ് കഴിക്കാനും. പുതിയൊരു വിഭവമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.